ഹായ് ലക്ഷ്മി മാജിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോക്ലേറ്റ് സിറപ്പ് അല്ലെങ്കിൽ ചോക്ലേറ്റ് സോസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി നമുക്ക് ഒരു കപ്പ് പാല്, ഒരു കപ്പ് പാൽ എന്ന് പറയുന്നത് 250 ml കപ്പിൽ ഒരു കപ്പ് പാല്, 1/4 കപ്പ് കൊക്കോ പൗഡർ, 1/4 കപ്പ് എന്ന് പറഞ്ഞാൽ 4 ടേബിൾ സ്പൂണാണ് അത്. ഈ പാലിൽ ഇത് മിക്സ് ചെയ്യാം. ഇതിൽ 2 ടീസ്പൂൺ മൈദ, ഇത് അധികം ആകാൻ പാടില്ല കേട്ടോ. ഇനി കോൺഫ്ലവർ ചേർക്കാം. മൈദ 2 ടീസ്പൂൺ, 1/2 കപ്പ് പൗഡർ ഷുഗർ, ഇത് 1/2 കപ്പ് അളന്ന് വെച്ചിരിക്കുകയാണ്. 1/2 കപ്പ് പൗഡർ ഷുഗർ അതും ഇതിൽ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ടയില്ലാതെ മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ലംസ് ഒന്നും ഇല്ലാതെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ വെച്ച് കുറുക്കിയെടുക്കാം. നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് കുറുക്കിയെടുക്കാം. ഇത് ഫ്ലെയിം മീഡിയത്തിൽ വെക്കണം കേട്ടോ, ഹൈയിൽ വെക്കാൻ പാടില്ല, പെട്ടെന്ന് കരിയും. പിന്നെ നമുക്ക് കുറുക്കിയെടുക്കാം. കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു തള വരുമ്പോൾ നമുക്ക് ലോവിൽ വെച്ച് ഇതാക്കിയെടുക്കാം, കുക്ക് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. തള വരട്ടെ, തള വരാറായിട്ടുണ്ട്. തള വരട്ടെ. തള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാക്കിയെടുക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. നല്ലോണം ഫ്ലെയിം കമ്മിയാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ടത്ര ഇത് നമുക്ക് വേണ്ടത്ര എത്ര തിക്ക് വേണോ അതിനനുസരിച്ച് കുറുക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് തിക്കായി പോയാൽ പേടിക്കാനൊന്നുമില്ല. ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂണ് ഹോട്ട് വാട്ടർ ഒഴിച്ചാൽ മതി, മിക്സ് ചെയ്താൽ മതി. ഇതാ നന്നായി ഇതായി കുറുകി വരുന്നുണ്ട്. ഇതാ നല്ലോണം ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിപ്പിടിക്കുകയെ. തിക്കായി വരുന്നുണ്ട്, കുറച്ചുകൂടി തിക്കാകട്ടെ. ഇത് നമുക്ക് കേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ ഉപയോഗിക്കാം. ഫലൂഡയ്ക്ക് നമുക്ക് ഡെക്കറേഷൻ ഉപയോഗിക്കാം. നമുക്ക് ആവശ്യത്തിന് കുറുകി വരുന്നുണ്ട്. ചോക്ലേറ്റ് ഗനാഷ് റെഡിയായി വരുന്നുണ്ട്. ഇതിനെ തന്നെയാണ് ചോക്ലേറ്റ് സിറപ്പ്, ചോക്ലേറ്റ് സോസ്, ഗനാഷ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. കുറുകിയിട്ടുണ്ട്. ഇനി ഒരുപാട് കുറുകണ്ട. കാര്യം എന്താണ്, ആറിക്കടിയുമ്പോൾ ഒന്ന് കുറുകും. ഈ പാകം മതി. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഈ പാകം മതി. ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കണം. ഇതിൽ തന്നെ വെച്ചാൽ കരിയാൻ ചാൻസ് ഉണ്ട്. ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലേസിങ് കിട്ടാനായിട്ട് 1 ടേബിൾ സ്പൂൺ വെണ്ണ ഇതിൽ മിക്സ് ചെയ്യണം. 1 ടേബിൾ സ്പൂൺ വെണ്ണ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ഗ്ലേസിങ് കിട്ടാനാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. ഇനി 1 ടീസ്പൂൺ വാനില എസൻസും ചേർക്കണം. നന്നായി മിക്സ് ചെയ്ത് 1 ടീസ്പൂൺ വാനില എസൻസും നമുക്ക് ചേർക്കാം. അപ്പോൾ കടയിൽ നിന്ന് ലഭിക്കണ അതേ ടേസ്റ്റ് നമുക്ക് കിട്ടും, വാസനയും ഉണ്ടാവും. നന്നായി മിക്സ് ചെയ്യുക.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. ആദ്യം നമ്മൾ കൊക്കോ പൗഡർ വെച്ചിട്ട് എങ്ങനെ ചോക്ലേറ്റ് സോസ് ഉണ്ടാക്കാമെന്നാണ് കാണിച്ചത്. ഇനി ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് സോസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് ഗ്യാസ് ഓണാക്കി ഒന്ന് തിളയ്ക്കാൻ വെക്കുക കേട്ടോ. നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. പാല് നന്നായി തിളച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് കാഡ്ബറീസിൻ്റെ 50 ഗ്രാം ചോക്ലേറ്റ് ആണ്. ഇത് നമുക്ക് പൊട്ടിച്ചിട്ട് ഇതിലിടാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം ഇടാൻ കേട്ടോ. അങ്ങനെ കാഡ്ബറീസ് ഡയറി മിൽക്ക് നമുക്കിത് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണേ. നന്നായി മിക്സ് ചെയ്യുക. ഈ ചൂട്ടിൽ തന്നെ ഇത് മെൽറ്റാകണം. വേഗം മെൽറ്റാകാൻ തുടങ്ങും കേട്ടോ. ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുറുക്കിയെടുക്കാം. ചൂടിൽ തന്നെ കുറുകുക കാണിച്ചേട്ടോ. ഇത് നന്നായി കുറുകിയിട്ടുണ്ട്. ഇത്ര കുറുകിയാൽ മതി നമുക്ക് കേട്ടോ. ഇത് പിന്നെ തണുക്കുമ്പോൾ ഒന്നുകൂടി കുറുകും. ഇതിൽ 8 ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, 6 ടേബിൾ സ്പൂണാണ് ഞാൻ ഒഴിച്ചിരുന്നത്, പാലൊഴിച്ചത്. അപ്പോൾ കറക്റ്റായിരിക്കും ഇതിൽ. ഇത് നമുക്ക് ഒരു ബൗളിൽ ഒഴിക്കാം. അപ്പോൾ 2 ടൈപ്പ് ആയില്ലേ, 2 ടൈപ്പ്. അങ്ങനെ നമ്മൾ 2 തരത്തിൽ ഇവിടെ ചോക്ലേറ്റ് സോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റ് സോസ് ചോക്ലേറ്റ് കോമ്പൗണ്ടിലാണ് ഉണ്ടാക്കണമെങ്കിൽ അതിൽ നമുക്ക് ഇതേപോലെയല്ല ചെയ്യേണ്ടത്. അതിന് 1/2 കപ്പ് ചോക്ലേറ്റ് കോമ്പൗണ്ട് എടുത്ത് ചീകണം. നമ്മൾ ചോക്ലേറ്റ് കോമ്പൗണ്ട് മെൽറ്റ് ചെയ്തിട്ടാണ് സോസ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതേപോലെയല്ല. അതിന് 1/2 കപ്പ് ചോക്ലേറ്റ് കോമ്പൗണ്ട് ചീകിയെടുക്കണം. ചീകിയെടുത്തിട്ട് അതിനെ ഡബിൾ ബോയിൽ ചെയ്യണം. അവനിൽ വെക്കുകയാണെങ്കിൽ 3 മിനിറ്റ് അത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ അതും മാത്രമല്ല, അത് ഡൈല്യൂട്ട് ആകുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ വെണ്ണ ചേർക്കണം. പിന്നെ അത് ഇറക്കിയ ശേഷം 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് ഇളക്കുക. അപ്പോൾ ചോക്ലേറ്റ് കോമ്പൗണ്ട് സോസും റെഡിയായി. അപ്പോൾ നമ്മൾ 3 തരത്തിലുള്ള ചോക്ലേറ്റ് സോസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടില്ലേ. ഇനി ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.